അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഡെപ്യൂട്ടി നദീർ അഹമ്മദിൻ്റെ വക്ത് എന്ന് പറയുന്ന മസ്മൂൻ ഒരു ലേഖനമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ വിലയെക്കുറിച്ച്, മൂല്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. അപ്പോൾ ഡെപ്യൂട്ടി നദീർ അഹമ്മദിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഇവിടെ. അത് നിങ്ങൾക്ക് വായിക്കാം, മനസ്സിലാക്കാം, സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. നമ്മൾ നേരെ വക്തിലേക്ക് പോവാണ്. ദുനിയാമേം ഹർ ചീസ് കി കുച്ച് ന കുച്ച് തലാഫി ഹെ. ലോകത്തെ എല്ലാ വസ്തുക്കൾക്കും നഷ്ടപരിഹാരമുണ്ട്. എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കുമുണ്ട്. എന്ന് പറഞ്ഞാൽ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടെടുക്കാൻ പറ്റും, ലോകത്തുള്ള മറ്റെന്ത് സാധനവും. മഗർ പക്ഷേ തലാഫി എന്ന് പറഞ്ഞാൽ നഷ്ടപരിഹാരം. മഗർ പക്ഷേ നഹീം ഹേ തോ വക്ത് കി. പക്ഷേ സമയത്തിനൊരിക്കലും അങ്ങനെ ഒരു വീണ്ടെടുപ്പ്, ഒരു നഷ്ടപരിഹാരമില്ല. ഒരു സെക്കൻഡ് സമയം കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചെടുക്കാൻ ആർക്കും സാധ്യമേ അല്ല. जो घड़ी गुज़र गई वो किसी तरह तुम्हारे काबू में नहीं आ सकती. जो घड़ी ഒരു സമയം, ഗുസർ ഗയി ഒരു സമയം കഴിഞ്ഞു പോയാൽ, വോ അത് കിസി തരഹ് ഒരു നിലക്കും തുമ്ഹാരെ കാബൂമേം നഹീം ആ സക്തി. അത് നിങ്ങളുടെ കാബൂമേം ആനാന്ന് പറഞ്ഞാൽ നിയന്ത്രണത്തിലാവുക, നിങ്ങളുടെ നിയന്ത്രണത്തിൽ വരികയില്ല. ഒരു സെക്കൻഡും കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ നിന്നും അത് പോയി, പിന്നെ അത് വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമേ അല്ല. ഓർ വക്ത് കെ गुज़र जाने पर गौर करें तो उसे किसी चीज़ के साथ तशबीह नहीं दी जा सकती. സമയത്തിൻ്റെ സഞ്ചാരം, സമയത്തിൻ്റെ കഴിഞ്ഞു പോക്ക്, അതിൻ്റെ എന്താ പറയുക, കഴിഞ്ഞു പോക്കിനെക്കുറിച്ച് ഗൗർ കരേം ചിന്തിക്കുകയാണെങ്കിൽ, ഗൗർ കരേം തോ ചിന്തിക്കുകയാണെങ്കിൽ, ഉസേ അതിനെ, ആ സമയത്തിൻ്റെ സഞ്ചാരത്തെ, കിസി ചീസ് കെ സാത്ത് ഒന്നിനോടും, ലോകത്തുള്ള ഒരു വസ്തുവിനോടും, തഷ്ബീഹെ നഹീം ദി ജാ സക്തി സാദൃശ്യപ്പെടുത്താൻ സാധ്യമല്ല. സമയത്തിൻ്റെ സഞ്ചാരത്തെ ലോകത്തുള്ള ഒന്നിൻ്റെയും സഞ്ചാരത്തോട് സാദൃശ്യപ്പെടുത്താൻ സാധ്യമേ അല്ല. തഷ്ബീഹ് ദേന എന്ന് പറഞ്ഞാൽ സാദൃശ്യപ്പെടുത്തും. വക്ത് റെയിൽ സെ സിയാദെ തേസ് ഹെ. സമയമെന്ന് പറയുന്നത് തീവണ്ടിയേക്കാൾ തേസ് ഹെ, ഹൈ സ്പീഡുള്ള സാധനമാണ് സമയം. ഹവാസെ ബഡ്കർ ഉഡ്നെ വാല. ഹവാസെ കാറ്റിനേക്കാൾ, ബഡ്കർ വളരെ വേഗത്തിൽ, ഉഡ്നെ വാല പറക്കുന്നതാണ്, പറന്നകന്നു പോകുന്നതാണ് സമയം. ബിജ്ലി സെ സിവാ ഭാഗ്നെ വാല. ബിജ്ലി സെ സവാ ഭാഗ്നെ വാല. അത് എന്താ പറയുക, കറണ്ട്, വൈദ്യുതി പോലെ, വൈദ്യുതി സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്നതിനേക്കാൾ അപ്പുറം അത് ഓടുന്നതാണ്. വൈദ്യുതിയുടെ ഓട്ടത്തെക്കാൾ സ്പീഡിൽ അത് ഭാഗ്നെ വാല എന്ന് പറഞ്ഞാൽ ഓടുന്നവൻ. ബിജ്ലി സെ സവാ ഭാഗ്നെ വാല, അത് കരണ്ടിനോളം വൈദ്യുതി പ്രവഹിക്കുന്ന അതേ സ്പീഡിൽ സഞ്ചരിക്കുന്നതാണ് സമയം. അല്ലെങ്കിൽ അത് ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറം സ്പീഡിൽ സഞ്ചരിക്കുന്നതാണ് സമയം. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് പ്രകാശത്തിനാണല്ലോ. അപ്പോൾ അതിനോട് കിടപിടിക്കുന്ന വേഗതയാണ് സമയത്തിനുള്ളത് എന്നർത്ഥം. ഓർ ദബേ പാഓം നിഖല ജാത്താ ഹെ ഖബർ നഹീം ഹോത്തി. ദബേ പാഓം നിഖല ജാത്താ ഹെ. ദബേ പാഓം ഇതാണ് ധബ. ധബ എന്ന് പറഞ്ഞാൽ ദബേ പാഓം ഉറച്ച കാല്.
അത് ദബേ പാവും എന്ന് പറഞ്ഞാൽ മന്ദം മന്ദം, പതുക്കെ പതുക്കെ, വളരെ സാവധാനത്തിൽ, ആരും അറിയാതെ മന്ദമായിട്ട് നിഖലാ ചാത്താഹി, അത് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു, ഓടിപ്പോകുന്നു. സമയം അങ്ങനെ ആരും അറിയുന്നില്ല സമയം പോകുന്നത്. മന്ദമായിട്ട് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അത് സാവധാനം ഇങ്ങനെ പോകുന്നതാണ് നമുക്ക് മനസ്സിലാകുക. ക്ലോക്കിലൊക്കെ നോക്കുമ്പോൾ സമയം വളരെ പതുക്കെയാണ് പോകുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഖബർ നഹീം ഹോത്തി, അതറിയാതെ ആരെയും അറിയിക്കാതെയാണ് അത് എന്ത് ചെയ്യുന്നത്, അത് പോകുന്നു. സത്യത്തിൽ അത് എന്താണ്, പിന്നെ വളരെ വേഗത്തിൽ സമയം കടന്നു പോകുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ മന്ദമാണ് നീങ്ങിപ്പോകുന്നത്. സുബൂഹി, പ്രഭാതമാകുന്നു. സോക്കർ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉറങ്ങിയിട്ട് ഉണരുന്നു. ജബ് തക് മാമൂലി സറൂറത്തോം സെ ഫറാഗത്ത് ഹാസിൽ കരോ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, മാമൂലി സറൂറത്തോം സെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെയിലി റൂട്ടീൻസ്, സാധാരണ നമ്മൾ ചെയ്യുന്ന പ്രാഥമിക കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ഫറാഗത്ത് ഹാസിൽ കരോ, നമ്മൾ എന്ത് ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നു. അങ്ങനെ ദറ നാഷ്ടെ വഗൈറ കാओ പിയോ, നമ്മൾ അല്പം ചിലതൊക്കെ നാഷ്ട കഴിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിക്കുന്നു, കുടിക്കുന്നു. ഫിർ, പിന്നെ ദിൻ ചൾ ആയ, പിന്നെ എന്തായി, പിന്നെ സമയം, ദിവസം, ചൾ ആന, ദിവസം എന്ത് ചെയ്യുന്നു, അങ്ങനെ ദിവസം ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ട്, ദിവസം ഇങ്ങനെ പ്രഭാതം കഴിഞ്ഞ് നാസ്ത കഴിച്ചു, മറ്റെന്തെങ്കിലുമൊക്കെ കുടിച്ച് അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് സമയം ഇങ്ങനെ എന്തായി, 10 മണിയായി. സമയം ചൾ ആന എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധിപ്പെടുക, ദിവസം ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ട് അത് കൂടുതൽ വെയിലുള്ളതായി, പ്രകാശമുള്ളതായി മാറി. അങ്ങനെ ഘടി ധോ ഘടി ഇതർ ഉദർ ഉഠേ ബൈട്ടെ, അങ്ങനെ അല്പസമയമൊക്കെ എന്ത് ചെയ്യുന്നു, ഇവിടെ അവിടെയൊക്കെ ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു. ഗബ് ഷബ് ഉഡായി തോ 10 ബജ്നെ കോ ആയേ, അങ്ങനെ ഗബ് ഷബ് എന്ന് പറഞ്ഞാൽ വെടി പറയാം, എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞിരിക്കുക. അങ്ങനെ ഗബ് ഷബ് ഉഡായിത്തു, അങ്ങനെ നമ്മൾ അതും വെറുതെ പിന്നെ ബഡായൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, 10 ബജ്നെ കോ ആയേ, അങ്ങനെ 10 മണി സമയമാകുന്നു. മദ്രസെ ജാനേക്കോ ദേർ ഹോത്തി ഹെ, അങ്ങനെ മദ്രസയിലേക്ക്, സ്കൂളിലേക്ക് പോകാനുള്ള സമയമായി. ജൽദി, പെട്ടെന്ന് തന്നെ. കായ പിയ, ഭക്ഷണം കഴിക്കുന്നു, കുടിക്കുന്നു. മദ്രസെ ഗയെ, അങ്ങനെ മദ്രസയിലേക്ക് പോകുന്നു. വഹാൻ ദോസ്തോം സെ ഹൻസ് മദാഖ് കർത്തേ രഹി, അവിടെ മദ്രസയിലെത്തിയിട്ട് അവിടെ സുഹൃത്തുക്കളുമായിട്ട് ഹൻസ് മദാഖ് കർത്തേ ഹൈ, സുഹൃത്തുക്കളുമായി കളിച്ച് രസിക്കുന്നു, ഉല്ലസിക്കുന്നു. ഉസ്താദ് കി താക്കീദ് സെ, ഉസ്താദിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്. ദോ ഏക് മർത്തബ, 1-2 തവണ. പിന്നെ ബുരി ഭലി തരഹ്, എങ്ങനെയൊക്കെയോ, ബുരി ബലി എന്ന് പറഞ്ഞാൽ ബുരി ചീത്ത, ബലി എന്ന് പറഞ്ഞാൽ ബുരി ബലി പറഞ്ഞാൽ എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ രീതിയിൽ എന്ത് ചെയ്യുന്നു, കുറച്ചെന്തൊക്കെയോ 1-2 പ്രാവശ്യം സബക്ക് പട, പിന്നെ അന്നത്തെ പാഠം വായിക്കുന്നു. ചലോ ഷാം ഹുയി, അങ്ങനെ എന്തായി, പോകാൻ സമയമായി. ഷാം ഹുയി, വൈകുന്നേരമായി, സ്കൂളിൽ വൈകുന്നേരമായി. ദിൻ റുഖ്സത്ത് ഹുവ, അങ്ങനെ എന്തായി, അന്നത്തെ ദിവസം വിട പറഞ്ഞു. ഘർ ആയേ തോ ഫിർ ഖാനെ കോ സോച്ചി, അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഫിർ, പിന്നെയും ഖാനേക്കോ, ഭക്ഷണം കഴിക്കാൻ സോച്ചി, വിചാരിച്ചു, ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചു, ആഗ്രഹിച്ചു. അങ്ങനെ ഖാനേസെ കസൽ പൈതാഹുവ, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ എന്തായി, ഭക്ഷണം കഴിച്ചത് കാരണത്താൽ കസൽ പൈതാഹുവ, എന്തോ ഒരു അലസത, ഒരു മടിയൊക്കെ ഇങ്ങനെ ഉണ്ടായി. ഭക്ഷണം കഴിച്ചാൽ അങ്ങനെയാണല്ലോ, പിന്നെ ഒന്ന് വിശ്രമിക്കണം എന്ന് തോന്നും, മടി തോന്നി. ദറ, അല്പസമയം ലേട്ടേത്തോ, അല്പസമയം ഉറങ്ങിയപ്പോഴത്തേക്ക്, അങ്ങനെ രാത്രി ഭക്ഷണം കഴിച്ച് അല്പം ഉറങ്ങിയപ്പോഴത്തേക്ക് ഫിർ സുബഹ് മൗജൂദ്, പിന്നെയും പ്രഭാതമായി. കാം തോ കുച്ച് ബി നഹുവ, ഒന്നും തന്നെ പിന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല, ഒരു പ്രവൃത്തിയും ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലേക്കിൻ പക്ഷേ 24 ഘണ്ടെ ഗുസർത്തെ ഹുയ മാലൂം നഹുയി, സംഗതി ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സാധാരണ പോലെ മദ്രസയിൽ പോയി ചായ കുടിച്ചു, വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു, അത്രയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ.
പക്ഷേ 24 घंटे ഗുസർത്തെ ഹുയെ മാലൂം ന ഹുയെ, പക്ഷേ 24 മണിക്കൂർ കഴിഞ്ഞു പോയി, മാലൂം ന ഹുയെ, കഴിഞ്ഞു പോയത് അറിഞ്ഞതേയില്ല. ഓർ ഏക് 24 घंटे ക്യാ, അങ്ങനെ ഒരു 24 മണിക്കൂർ എന്തായി, മറ്റൊരു 24 മണിക്കൂറും കഴിഞ്ഞു പോയി. ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് അറിഞ്ഞ് അങ്ങനെ മറ്റൊരു 24 മണിക്കൂറും കഴിഞ്ഞു. ഐസെ അങ്ങനെ सद हा हज़ारों 24 घंटे इसी तरह गुजर जाते हैं. അങ്ങനെ സദ് ഹാ, നൂറുകണക്കിന്, ഹസാറോ നൂറായിരം, 24 घंटे 24 മണിക്കൂറുകൾ, ഇസി തരഹ് ഇതേപോലെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ, ഗുസർ ജാത്തേ ഹൈ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു കവി പാടിയിട്ടുണ്ട്, സുബ് ഹോത്തി ഹെ ഷാം ഹോത്തി ഹെ ഉംർ യൂൻ ഹി തമാം ഹോത്തി ഹെ, പ്രഭാതമാകുന്നു, പ്രദോഷമാകുന്നു, അങ്ങനെ യൂൻ ഹി അങ്ങനെ പിന്നെ ആയുസ് പൂർണ്ണമാകുന്നു. ഒരു ദിവസം അവൻ മരിക്കുന്നു, ഇന്നാലെന്നയാൾ മരിച്ചു എന്ന് പറയുന്നു. പ്രത്യേകിച്ച് അവൻ്റെ ജീവിതത്തിൽ അവനൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് 24 മണിക്കൂറുകൾ, 100,000 കണക്കിന് 24 മണിക്കൂറുകൾ അവനിക്ക് ലഭിച്ചു. പക്ഷേ അവൻ എന്ത് ചെയ്തു? ജബ് വക്ത് കി ബേസബാത്തി കാ യെ ഹാൽ ഹെ और जो वक्त गुज़रा वो हमारे इख्तियार से बाहर हुआ तो नहायत ज़रूरी है कि वक्त पर हमारा इख्तियार हो. जब वक्त की बेसबाती का ये हाल है, സമയത്തിൻ്റെ ഈ ഒരു അസ്ഥിരത, സമയം ആരെയും കാത്തു നിൽക്കുകയില്ല എന്ന ആ ഒരു സംഭവം, സമയത്തിൻ്റെ അസ്ഥിരതയുടെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഈ ഹാൽ ഹെ, ഇതാണ് അതിൻ്റെ അവസ്ഥ. ഓർ ജോ എന്ന് പറഞ്ഞാൽ സമയം ആരെയും കാത്തു നിൽക്കുകയില്ല. അതിൻ്റെ സഞ്ചാരം നമ്മൾ കാണുമ്പോൾ അതിങ്ങനെ പതുക്കെയാണ് പോകുന്നതെന്ന് തോന്നും. പക്ഷേ അത് അതിവേഗത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് സമയത്തിൻ്റെ അവസ്ഥ. ഓർ ജോ വക്ത് ഗുസറ, കഴിഞ്ഞു പോയ സമയം, വോ ഹമാരെ ഇഖ്തിയാർ സെ ബാഹർ ഹുവ, ഒരു സെക്കൻഡ് അങ്ങോട്ട് കഴിഞ്ഞു പോയാൽ ആ കഴിഞ്ഞു പോയ ആ സമയം നമ്മുടെ ഇഖ്തിയാർസെ, നമ്മുടെ നിയന്ത്രണത്തിൽ നിന്നും ബാഹർ ഹുവ, അത് പുറത്ത് കടന്നു, അത് സ്വതന്ത്രമായി. ഇനി നമുക്ക് ആ സമയത്തെ തിരിച്ചു പിടിക്കാൻ ഈ ആയുസ്സിലൊരിക്കലും സാധ്യമേ അല്ല. നിഹായത്ത് സറൂറിഹി, അതുകൊണ്ട് തന്നെ വളരെ അത്യന്താപേക്ഷിതമാണ്. വക്ത് പർ ഹമാര ഇഖ്തിയാർ ഹോ, സമയത്തിൻ്റെ മേൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയത്തിൻ്റെ മേൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്തിൻ്റെ മേൽ നമ്മൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. ആ സമയത്തെ നമ്മൾ പിടിച്ചു കെട്ടണം. എന്ന് പറഞ്ഞാൽ ഉസ്കോ സായി ന ഹോനെ ദേം, അതിനെ ഒരിക്കലും നഷ്ടപ്പെടാൻ അനുവദിക്കാൻ പാടില്ല. യഹി വക്ത് ഹേ കെ സോനെ ഓർ ഖേൽനെ മേം ഗുസർ ജാത്താ ഹെ, യഹി വക്ത് ഹേ, ഇത് തന്നെയാണ് സമയം, സോനെ ഓർ ഖേൽനെ മേം, ഉറക്കിലും അതുപോലെ തന്നെ കളിയിലുമായിട്ട് ഗുസർ ജാത്താ ഹെ, കഴിഞ്ഞു പോകുന്നത് തന്നെയാണ് സമയം. ഓർ ആത്മീ കോ സുസ്ത് ഓർ ഗബി, റുസ്വ ഓർ ഖാർ ഓർ മഹ്താജ് ഓർ तरह के अमराज में मुब्तला और बद अखलाकियों में गिरफ्तार कर देता है. ഇത് തന്നെയാണ് സമയം. യഹി വക്ത് ഹേ, ഇത് തന്നെയാണ് സമയം. അതായത് കളിയിലും ഉറക്കത്തിലും കഴിച്ചു കൂട്ടുന്നത്. ഓർ ആത്മീക്കോ, അതുപോലെ തന്നെ മനുഷ്യനിക്ക് എന്താണ് സുസ്ത്, മടി, അലസത. ഓർ ഗബി, അതുപോലെ തന്നെ എന്താ പറയുക, ഗബി മണ്ടത്തരം, പൊട്ടത്തരം. പിന്നെ റുസ്വ, നിന്ദ്യത. ഓർ ഖാർ, നിന്ദ്യമായ. ഓർ മുഹ്താജ്, ആവശ്യം. ഓർ तरह के अमराज में, അതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങളിൽ എന്ത് ചെയ്യുക? മുബ്തല, പരീക്ഷിക്കപ്പെട്ടവനാവുക, നിന്ദിക്കപ്പെട്ടവനാവുക, പരീക്ഷിക്കപ്പെട്ടവനാവുക, മന്ദപ്പാക്കുക, അത് മന്ദനാവുക, അതുപോലെ തന്നെ സുസ്ത്, അലസനാവുക. മനുഷ്യനെ ഇങ്ങനെ അലസതയിലും മന്ദപ്പിലും നിന്ദ്യതയിലും
എന്താ പറയുക, ആവശ്യത്തിലും പല ജാതി ആവശ്യങ്ങൾ മനുഷ്യനുണ്ട്. അതിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങളിൽ പരീക്ഷിക്കപ്പെട്ടവനായിട്ടും, അതുപോലെ തന്നെ ഓർ ബദ് അഖ്ലാഖിയോമേം, അതുപോലെ തന്നെ മോശമായ സംസ്കാരത്തിലുമൊക്കെ ഗിരിഫ്താർ കർ ദേത്താ ഹെ, മനുഷ്യനെ അകപ്പെടുത്തി കളയുന്നതൊക്കെ ഇതേ സമയം തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനുഷ്യൻ ചെയ്യുന്നത് വിലപ്പെട്ട സമയങ്ങളിലാണ്, അല്ലെങ്കിൽ ഈ സമയമാണ് മനുഷ്യനെ എന്ത് ചെയ്യുന്നത്, പിന്നെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്. ഗിരിഫ്താർ കർണ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക, ബന്ധിപ്പിക്കുക എന്നർത്ഥം, ബന്ദിയാക്കുക. യഹി വക്ത് ഹേ, ഇതേ സമയം തന്നെയാണ്. അഗർ ഉസ്കോ അച്ഛേ ശഗൽ അച്ഛേ കാം അച്ഛി ബാത് മേം ലഗായ ജായേ തോ, ഇതേ സമയം തന്നെയാണ് മനുഷ്യനെ അച്ഛേ ശഗൽ, നല്ല എന്തെങ്കിലും നല്ല രീതിയിൽ വ്യാപൃതനാവാൻ, നല്ല പണി, ഷഗൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജോലി, നല്ല ജോലി, അച്ഛേ കാം നല്ല പണി, അച്ഛേ ബാസ് നല്ല കാര്യങ്ങളിൽ, ലഗായ ജായത്തോ എന്ത് ചെയ്യുകയാണെങ്കിൽ, ഏർപ്പെടുകയാണെങ്കിൽ, പിന്നെ ഇൻസാൻ കോ മനുഷ്യനെ, അല്ലെങ്കിൽ ഉസ്കോ ഈ സമയത്തെ അച്ഛേ ശഗൽ നല്ല പണി, നല്ല ശുഗൽ നല്ല കാര്യങ്ങളിൽ വ്യാപൃതനാവുക, അച്ഛേക്കാം നല്ല പണി, അച്ചി ബാസ് നല്ല പിന്നെ കാര്യം, നല്ല സംസാരം, ഇതിലൊക്കെ ലഗായ ജായത്തോ ഇതിലൊക്കെ ഈ സമയത്ത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ഇൻസാൻ കോ മനുഷ്യനെ, ആലിം ഫാസിൽ മനുഷ്യനെ പണ്ഡിതനും, ഫാസിൽ ശ്രേഷ്ഠവാനും, ലായിക് എന്താ പറയുക അനുയോജ്യവാൻ യോഗ്യനായ, പലതിനും യോഗ്യതയുള്ളവനും, ഹുണർമന്സ് നല്ല കലാവൈഭവമുള്ളവനും നിപുണതയുള്ളവനും, നാംവർ നല്ല പ്രസിദ്ധനും, മുഹ്തറം ആദരിക്കപ്പെടുന്നവനും, ബഹുമാന്യനും, നേക്ക് നല്ലവനും, ഹർദിൽ അസീസ് എല്ലാവരാലും ആദരിക്കപ്പെടുന്നവൻ, ഹർദിൽ അസീസ് എല്ലാവരാലും ആദരിക്കപ്പെടുന്നവൻ, സ്വീകാര്യനായവനും ഒക്കെ ഭനാക്കർ ആക്കിയിട്ട്, തരഹ് കി ഖൂബിയോം പലതരത്തിലുള്ള നന്മകളും, ഒരു ബലായിയോം സെ നന്മകളിലും പിന്നെ ഗുണങ്ങളിലുമൊക്കെ, ആ രാസ്തേക്കർ സക്താഹെ ആ ഗുണങ്ങളാലും നന്മകളാലും മറ്റു ഒരുപാട് ക്വാളിറ്റികളാലൊക്കെ മനുഷ്യനെ ആ രാസ്തേക്കർ അലങ്കരിക്കാൻ എന്ത് ചെയ്യുന്നു, അലങ്കരിക്കാൻ സാധിക്കുന്നതും, പിന്നെ അലങ്കരിക്കാനും എന്ത് ചെയ്യും സാധിക്കും. ഒക്കെ ഈ സമയത്തിന് മനുഷ്യനെ ഈ രീതിയിലൊക്കെ അലങ്കരിക്കാനും സാധിക്കും. ആ രാസ്ത കർണതാണ് അത് അലങ്കരിക്കുക. അപ്പോൾ രണ്ടും ഈ സമയത്തിന് തന്നെ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ പാരഗ്രാഫ് പറഞ്ഞത്, മുകളിലത്തെ പാരഗ്രാഫ് പറഞ്ഞത് എന്താ, മനുഷ്യനെ മോശക്കാരനാക്കാനും, അതുപോലെ തന്നെ മനുഷ്യൻ ഈ സമയത്തെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ സമയം മനുഷ്യനെ എന്താക്കും, നല്ല ഒരുപാട് ഗുണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവനാക്കി മാറ്റുകയും ചെയ്യും. ലടുക്കോ, അതുകൊണ്ട് ലടുക്കോ എൻ്റെ മക്കളെ, ഫറാഗത്ത് കാ വക്ത്, ഇത് നിങ്ങളുടെ ഈ സമയം, ഫറാഗത്ത് കാ വക്ത് ഒഴിവ് സമയമാണ്. ഫറാഗത്ത് കാ വക്ത് ഈ ഒഴിവ് സമയം, ജോ തുംകോ അബ് മുയസ്സർ ഹെ ഇപ്പോൾ അത് നിങ്ങൾക്ക് വളരെ എളുപ്പമായി, വളരെ വില കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഈ ഒഴിവ് സമയമുണ്ടല്ലോ, അത് ബസ് ഖനീമത്ത് സംജോ, അത് വലിയ വിലപിടിപ്പുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണേ. അബ് ന തുംകോ ഖാനെ കി ഫിക്ർ ഹേ, നിങ്ങൾക്ക് ഇപ്പോൾ ന തുംകോ നിങ്ങൾക്ക് ഖാനേക്ക് ഫിക്ർ ഹേ, നിങ്ങൾക്കിപ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഭക്ഷണമൊക്കെ നിങ്ങളുടെ രക്ഷിതാക്കൾ എത്തിച്ചു തരുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം എത്തിക്കുന്നു. ന കപ്പടേ കാ സോച്ച്, അതുപോലെ തന്നെ വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടതില്ല, ജീവിത പ്രാരാബ്ധങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടതില്ല എന്നർത്ഥം. ജോ കുച്ച് തുംസേ സീഖ്തേ ഓർ ഹാസിൽ കർത്തേ ബൻ പടേ ലഗ് ലപ്പട് കർ ജൽദ് സാക്ക് ലോ ആയിന്ദേ തുമാരേ കാം ആയേ. എന്താണ് ജോ കുച്ച് തുംസേ, എന്തെങ്കിലും നിങ്ങൾക്ക് സീഖ്തേ പഠിക്കാനോ, ഓർ ഹാസിൽ കർത്തേ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ എന്താ പറയുക
നേടിയെടുക്കാനോ ഉള്ള ബൻ പഠന അവസരം ലഭിക്കുക. അങ്ങനെ എന്തിനെങ്കിലും നേടിയെടുക്കാനോ പഠിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ എന്താ പറയുക, ലക് ലപ്പടുക്കർ എന്ന് പറഞ്ഞാൽ കോശിഷ് കർക്കെ എന്നർത്ഥം. അധ്വാനിച്ചിട്ട്, പരിശ്രമിച്ചിട്ട്, കഠിനാധ്വാനം ചെയ്തിട്ട്. ലക് ലപ്പടുക്കർ വളരെ അധ്വാനിച്ചിട്ട്, കോശിഷ് കർ എന്നർത്ഥം. അധ്വാനിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പരിശ്രമിച്ചിട്ട്, ജൽദ് പെട്ടെന്ന് തന്നെ, സീക്ക് സാക്കിലോ അതൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. സാക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നേക്കനാമി, പ്രസിദ്ധനാവുക. അതൊക്കെ സീക്ക് പഠിക്കാനും പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനും, സാക്കിലോ അതുപോലെ തന്നെ പ്രസിദ്ധി നേടാനും നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. ആയിൻ്റെ നെക്സ്റ്റ്, ആയിന്തിന് അടുത്തത് തുമാരെ കാം ആയേ. ഓക്കെ, കാം ആന പ്രയോജനപ്പെടുക. അടുത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതൊക്കെ കാം ആയേ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടും. ഓക്കെ, വർണ്ണേ അങ്ങനെയല്ലെങ്കിൽ ഫിർ കഹാൻ തും ഓർ കഹാനെ ഫറാഗത്ത്, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഇങ്ങനെ പ്രയോജനപ്പെട്ടിട്ടില്ലെങ്കിൽ, ഫിർ പിന്നെ കഹാൻ തും നിങ്ങളെവിടെയാണ്, ഓർ കഹാനെ ഫറാഗത്ത് ഈ അവസരങ്ങളും ഇതൊക്കെ പിന്നെ എവിടെയായിരിക്കും എന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരിക്കലും ആ അവസരങ്ങൾ തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ഈ ഒഴിവ് സമയം നിങ്ങൾക്കൊരിക്കലും കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. ഇസ് വക്ത് തും സർ പർ ഹാത്ത് രഖ് കർ റോഗെ ഓർ റോന കുച്ച് സൂദ്മന്ദ് ന ഹോഗ. ഇസ് വക്ത് ഈ സമയം, തും നിങ്ങൾ, സർ പർ തലയിൽ, ഹാത്ത് രഖ് കർ എന്താ പറയുക, തലയിൽ കൈവച്ചിട്ട്, റോങ്കെ നിങ്ങളെന്ത് ചെയ്യും, കരഞ്ഞേക്കാം. ഓർ റോന പക്ഷേ കരച്ചിലെന്ന് പറയുന്നത് കുച്ച് സൂദ്മന്ദ് ന ഹോഗ അത് പിന്നെ ഒരു പ്രയോജനവും ചെയ്യുകയില്ല. സൂദ്മന്ദ് ഹോന പ്രയോജനപ്പെടുക, അതൊരു പ്രയോജനവും ചെയ്യുകയില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, ഈ സമയം നിങ്ങൾക്ക് കിട്ടിയ ഒഴിവ് സമയം, ഈ അവസരങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അല്ലാതെ ഉസ് വക്ത് മറ്റൊരു സമയം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് വരുന്ന മറ്റൊരു സമയമുണ്ട് നിങ്ങൾക്ക്, വാർദ്ധക്യം, യൗവനം, ആ സമയത്തൊക്കെ തലയിൽ കൈയും വെച്ച് കരഞ്ഞിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. ബഹുത് ബച്താവോങ്കെ ധാരാളം പശ്ചാത്തപിക്കും. ഓർ പച്താന കുച്ച് ഫായിദേ ന ബക്ഷേക പക്ഷേ പച്താന അങ്ങനെ പരിതപിക്കുന്നതും പശ്ചാത്തപിക്കുന്നതും ഒരു ഗുണവും നിങ്ങൾക്ക് നൽകുകയില്ല. ബഹുത് അഫ്സൂസ് കരോങ്കെ ധാരാളം പിന്നെ നിങ്ങൾ ദുഃഖിച്ചേക്കും. ഓർ അഫ്സൂസ് കുച്ച് ന ഹോഗ പക്ഷേ ദുഃഖമൊരിക്കലും ഒരു പിന്നെ ഒന്നും തന്നെ നൽകുകയില്ല. ഒന്നും തന്നെ എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ഒരു നിലക്കും പ്രയോജനപ്പെടുകയില്ല. ദുഃഖത്തിനാൽ കുച്ച് ന ഹോഗ ദുഃഖിച്ചിട്ടൊന്നും ഉണ്ടാവുകയില്ല എന്നർത്ഥം. യേ വക്ത് ഈ സമയം, ജോ തുംകോ അബ് ഹാസിൽ ഹെ നിങ്ങൾക്ക് ഇപ്പോൾ കരസ്ഥമായിരിക്കുന്ന ലഭിച്ചിരിക്കുന്ന ഈ സമയം, ഉൻ വക്തോം കി മാനിൻസ് നഹീം ആ സമയത്തോളം പിന്നെ എന്താ പറയുക, ആ സമയത്തിന് സമാനമായ, ഉൻ വക്തോം കി മാനിൻസ് നഹീം അതിനോട് സമാനമായിട്ടൊന്നുമില്ല, അതിനോട് സമാനമായ ഒരു സമയവുമില്ല. ജോ ജവാനി ഓർ പീരി മേം തുംകോ ആയിന്ദെ പേഷ് ആയെങ്കെ ജോ ജവാനി യൗവനം, ഓർ പീരി പിന്നെ അതുപോലെ തന്നെ വാർദ്ധക്യം, ആ സമയം അത് യൗവനത്തിലും വാർദ്ധക്യത്തിലും തുംകോ നിങ്ങൾക്ക് ആയിൻ്റെ അടുത്ത് തന്നെ പേഷ് ആയെങ്കിൽ നിങ്ങൾക്കതെന്ത് ചെയ്യും, പേഷ് ആന നിങ്ങൾക്ക് വന്ന് ഭവിക്കും. വാർദ്ധക്യത്തിലും പിന്നെ യൗവനത്തിലും നിങ്ങൾക്ക് അടുത്ത് തന്നെ എന്ത് ചെയ്യും, പേഷ് ആയെങ്കിൽ വന്ന് ഭവിച്ചേക്കും. അങ്ങനെയുള്ള ആ സമയങ്ങളോളം പിന്നെ ആ സമയം പോലെയല്ല നിങ്ങളുടെ ഈ സമയം എന്നർത്ഥം.
ആ സമയത്തോളം മാനിന്തിനകയും തുല്യമല്ല ഈ സമയം. ഈ കുട്ടിക്കാലം, ഈ ഒഴിവ് സമയം വരാനിരിക്കുന്ന വാർദ്ധക്യം പോലെ, യൗവനം പോലെ ഒന്നുമല്ല. ലടക്പൻ കാ വക്ത്, അതായത് നിങ്ങളുടെ ഈ കുട്ടിക്കാലം, ലടക്പൻ കാ വക്ത് ജൂത്സ്നെ ഓർ ഭൂനെ കാ വക്ത് ഹെ, അത് ഉഴുതുമറിക്കലിൻ്റെയും, ജൂത്സ്ന ഉഴുതുമറിക്കാനും അതുപോലെ തന്നെ വിതയ്ക്കാനുമുള്ള സമയമാണ്. ഭൂനെ പറഞ്ഞാൽ വിതക്കുക, വിതക്കാനും ഉഴുതുമറിക്കാനും വിതക്കാനുമുള്ള സമയമാണ് ഈ കുട്ടിക്കാലം. ഓർ ഭോനെ കാ ഓർ ജവാനി ഓർ പി, യൗവനവും വാർദ്ധക്യമെന്ന് പറയുന്നത് കാട്ട്നെ ഓർ ഗാഹ്നേക, അത് വിളവെടുക്കാനും ഓർ ഗാഹ്നേക മെതിക്കാനുമുള്ള സമയമാണ്. ഓക്കെ, അതുകൊണ്ട് ഇസ് വക്ത് മേം, ഈ സമയത്ത്, ഈ കുട്ടിക്കാലത്ത്, തും കുച്ച് ജോസ് ബോ രഘോഗെ, നിങ്ങൾ എന്തെങ്കിലും ഉഴുതുമറിക്കുകയും എന്തെങ്കിലും വിതക്കുകയും ചെയ്യുകയാണെങ്കിൽ, ജവാനി ഓർ പിരി ദോനോമേം, യൗവനത്തിലും വാർദ്ധക്യത്തിലും രണ്ട് സമയത്തും കാട്ട് സഗോഗെ, നിങ്ങൾക്കതിന് എന്ത് ചെയ്യാൻ പറ്റും? വിളവെടുക്കാൻ പറ്റും. ഇസ് വക്ത് കോ ഇസ് തരഹ് സർഫ് കരോ, ഈ സമയത്തെ ഈ രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണേ. ജവാനി ഓർ പീരി ദോനോമേം ആരാം അസായിഷ് രഹോ, ഈ സമയം, ഈ കുട്ടിക്കാലം, ഈ ഒഴിവ് സമയത്ത് നിങ്ങൾ സർഫ് കർണ, നിങ്ങൾ ചിലവഴിക്കുക, നിങ്ങൾ ചിലവഴിക്കണം. എങ്ങനെ ചിലവഴിക്കണം? ജവാനി ഓർ പീരി ദോനോമേം, യൗവനത്തിലും വാർദ്ധക്യത്തിലും രണ്ട് സമയത്തും ആരാം ആസായിഷ്, എന്താ പറയുക, ആനന്ദത്തോടെ, സന്തോഷത്തോടെ, ആശ്വാസത്തോടെ, രഹോ, നിങ്ങളെന്താകും? നിങ്ങളായിത്തീരും. ആശ്വാസത്തിലും സന്തോഷത്തിലുമായി തീരുന്ന രീതിയിൽ, വാർദ്ധക്യവും യൗവനവും സന്തോഷത്തിലും എന്താ പറയുക, സന്തുഷ്ടിയിലുമായി തീരുന്ന രീതിയിൽ കുട്ടിക്കാലത്ത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണേ. ഓർ ചാഹോ തോ ഇസ് വക്ത് കോ ഐസ ഇക്കാറത്ത് കരോ, ഈ സമയത്തെങ്ങാനും നിങ്ങൾ ഐസ ഇക്കാറത്ത് കരോ, നഷ്ടപ്പെടുത്തി കളയാണെങ്കിൽ, ഇക്കാറത്ത് കർണ, നഷ്ടപ്പെടുത്തുക, നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാണെങ്കിൽ, പിന്നെ എന്താണ്, ജവാനി ബി ഖറാബ് ഹോ, നിങ്ങളുടെ യുവത്വവും നഷ്ടത്തിലാകും. ഓർ പിരി ബി ബർബാദ് ഹോ, അതുപോലെ തന്നെ നിങ്ങളുടെ വാർദ്ധക്യവും എന്താവും? നഷ്ടത്തിലായിത്തീരും. ബർബാദ് ഹോന, നഷ്ടപ്പെടുക. യൗവനവും വാർദ്ധക്യവും നഷ്ടപ്പെട്ടു പോകും. ഏക് വക്ത് വോ ആ രഹാ ഹേ, ഒരു സമയം വന്നിരിക്കുന്നു. തും, നിങ്ങൾ ഫുർസത്ത് കോ ഡൂണ്ടോം ഗേ, ഒരു സമയം വരുന്നുണ്ട്. തും, നിങ്ങൾ ഫുർസത്ത് കോ, അവസരത്തെ, ഡൂണ്ടോം ഗേ, നിങ്ങൾ അവസരത്തെ എന്ത് ചെയ്യും? അന്വേഷിക്കും. ഓർ ഫുർസത്ത് കാ പത്തേന പാവോങ്കെ, പക്ഷേ അവസരത്തിനുള്ള ഒരു ചെറിയ കണിക പോലും, പത്തേ എന്ന് പറഞ്ഞാൽ അടയാളം എന്നൊക്കെ അർത്ഥം, അവസരത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും നിങ്ങൾക്ക് ലഭിക്കുകയില്ല, പാന ലഭിക്കുക. ഓർ ഫറാഗത്ത് കി തലാഷ് കരോംഗെ, നിങ്ങളെന്ത് ചെയ്യും? പിന്നെ ഒഴിവ് സമയം നിങ്ങൾ അന്വേഷിക്കും. തലാഷ് കർണ. ഓർ ഫറാഗത്ത് കാ സുറാഗ് നമിലേക, നിങ്ങൾക്ക് ഒഴിവ് സമയത്തിൻ്റെ ഒഴിവ് സമയത്തിൻ്റെ ഒരു ചെറിയ അടയാളം പോലെ നിങ്ങൾക്ക് ലഭിക്കുകയേ ഇല്ല. അങ്ങനെ ഒരു സമയം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക്. വോ വക്ത് ഹോഗ, ഓക്കെ, ആ സമയം ഏതാണ്? അത് യൗവനത്തിൻ്റെയും വാർദ്ധക്യത്തിൻ്റെയും സമയമാണ്. അന്ന് നിങ്ങൾക്കൊരിക്കലും അവസരം കണി കാണാൻ കിട്ടില്ല. വോ വക്ത് ഹോഗ, വക്ത് ഹോഗ, സമയം ആകും, ഒരു സമയമുണ്ടാകും. ദുനിയാ കാ ബാർ തുമാരി പീഠ് പർ, എന്താ പറയുക, ലോകത്തിൻ്റെ ഭാരം നിങ്ങളുടെ പിരടിയിൽ ലതാ ഹോഗ, കെട്ടിവെക്കപ്പെടുന്ന ഒരു സമയം വരാനുണ്ട്. ഖാനേദാരിക്ക് ബഘീളോമേം തും ഇസ് തരഹ് ഫൻസെ ഹോഗെ, എന്താണ് ഖാനേദാരിക്ക് എന്താണ് ബഘേളോം, എന്താണ് ഖാനേദാരി? കുടുംബത്തിൻ്റെ, എന്താ പറയുക, കുടുംബത്തിൻ്റെ ബഘേൾ ഭാരം, കുടുംബഭാരം.
അല്ലെങ്കിൽ കലഹം എന്നർത്ഥം. ബഗേൽ എന്ന് പറഞ്ഞാൽ കലഹം. കുടുംബകലഹങ്ങളിൽ നിങ്ങൾ ഇസ് തരഹ് ഫൻസേ ഹോഗെ, നിങ്ങൾ എന്താണ് ഫൻസിന, നിങ്ങൾ അകപ്പെടും. ഈ രീതിയിൽ നിങ്ങൾ അകപ്പെട്ടു പോകും. എങ്ങനെയാണെന്നറിയോ? ജിസ് തരഹ്, കുടുംബ പ്രശ്നങ്ങളിൽ. ബഘേളോം എന്ന് പറഞ്ഞാൽ ബഘേൾ, പ്രശ്നം. കുടുംബ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഈ രീതിയിൽ അകപ്പെട്ടു പോകും. ഫൻസിന അകപ്പെടുക. ജിസ് തരഹ് ഏതുപോലെ എന്നറിയോ? ദൽ മേം ഖദ, ചതുപ്പ് നിലത്ത് ചെളിയിലകപ്പെട്ട കഴുതയെപ്പോലെ നിങ്ങൾ കുടുംബകലഹങ്ങളിൽ അകപ്പെട്ടു പോകും. എന്താണ് ചെളിയിലകപ്പെട്ട കഴുത? ഒരു കാല് താഴ്ത്തുമ്പോൾ മറ്റേ കാല്, ഒരു കാല് പൊന്തിക്കുമ്പോൾ മറ്റേ കാല് താഴും. അതിനൊരിക്കലും അതിൽ നിന്ന്, ചതുപ്പിൽ നിന്ന്, ചളിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അങ്ങനെ അവിടെ കിടന്ന് മരിക്കേണ്ടി വരും. ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന ഒരു സമയം നിങ്ങൾക്ക് വരാനുണ്ടെന്ന് ഓർക്കുക. ഒരു ഭാഗത്ത് ഫിക്രെ മആഷ്, ഒരു ഭാഗത്ത് ജീവിതോപാധികളെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയാം. എങ്ങനെയാണ് കുടുംബത്തിന് ഭക്ഷണം എത്തിക്കുക, എവിടുന്ന് കിട്ടും, എന്ത് പണിയെടുത്തിട്ടാണ് അവരെ പോറ്റുക, കുടുംബഭാരം എങ്ങനെ, സാമ്പത്തികമായ കുടുംബത്തിൻ്റെ ഭദ്രത അത് എങ്ങനെ ആയിരിക്കും, എങ്ങനെ ആക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ് ഒരു ഭാഗത്ത്. ആ ചിന്ത തുംകോ സർ, നിങ്ങളുടെ തല, നിങ്ങളുടെ ശിരസിനെ, കുജാനേക്ക് മുഹ്ലത്ത് നദേങ്കി, നിങ്ങളുടെ എന്താ പറയുക, കുജാനന ചൊറിയുക, നിങ്ങളുടെ ശിരസ് ചൊറിയാനുള്ള മുഹ്ലത്ത് നദേങ്കി, ഒരു സമയം പോലും, ഒഴിവ് പോലും നിങ്ങൾക്ക് നൽകുകയില്ല എന്ന് പറഞ്ഞാൽ അത്രയും നിങ്ങൾ എന്ത് ചെയ്യും? തിരക്കിലായിരിക്കും. മുഹ്ലദ്ദന എന്ന് പറഞ്ഞാൽ ഒഴിവ് നൽകുക എന്നർത്ഥം. അപ്പോൾ ശിരസ് ചൊറിയാനുള്ള ഒരു സമയം പോലും നിങ്ങൾക്ക് നൽകുകയില്ല. ആ രീതിയിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ഭാഗത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കും, മഈശത്തിനെ കുറിച്ച് ചിന്തിക്കുന്നു. ഓർ ദൂസരി തറഫ്, മറ്റൊരു ഭാഗത്താണെങ്കിലോ ഇന്തിസാമേ തഅല്ലുഖാത്ത്, എന്താ പറയുക, ബന്ധങ്ങളെ മാനേജ് ചെയ്യുക. ഒരു ഭാഗത്ത് ബന്ധങ്ങൾ, ഭാര്യയുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ മക്കളെ കെട്ടിച്ച ബന്ധം, അങ്ങനെയുള്ള പല ജാതി ബന്ധങ്ങൾ, അവരെ സൽക്കരിക്കേണ്ടത്, അങ്ങനെയുള്ള ഇന്തിസാമേ തഅല്ലുഖാത്ത്, ബന്ധങ്ങളെ മാനേജ് ചെയ്യുക. ഒരു ഭാഗത്ത് ബന്ധങ്ങളെ മാനേജ് ചെയ്യുന്നത് തുംകോ, നിങ്ങളെ ദംനലേനേ ദേങ്കെ, നിങ്ങൾക്ക് ശ്വാസം വിടാനുള്ള ഒഴിവ് പോലും എന്ത് ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങളെ ശ്വാസം വിടാൻ പോലും അനുവദിക്കുകയില്ല. ദം ലേനാന, ശ്വാസം വിടുക. നിങ്ങളെ ഒന്ന് സ്വസ്ഥമായി ശ്വസിക്കാൻ പോലും എന്ത് ചെയ്യില്ല, അതൊന്നും നിങ്ങൾ അനുവദിക്കുകയില്ല. ഇങ്ങനെ നിങ്ങളാകെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ ജീവിത പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന സമയം നിങ്ങൾക്ക് വരാനുണ്ട്. ഈ സമയത്ത്, ഇങ്ങനെയുള്ള ഈ സമയത്ത്, വാർദ്ധക്യത്തിൻ്റെ സമയത്ത്, യൗവനത്തിൻ്റെ സമയത്ത്, നിങ്ങൾ പ്രാരാബ്ദങ്ങളിൽ എന്താ പറയുക മുങ്ങിയിരിക്കുന്ന ഈ സമയത്ത് കസ്ബെ കമാൽ, നിങ്ങൾ എന്ത് ചെയ്യുക? കമാൽ കാക്യാ മദ്കൂർ, ആ സമയത്ത് നിങ്ങൾ എന്താ പറയുക, കസ്ബെ കമാൽ, പൂർണ്ണത നേടുന്നതിനെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കാനാണ്? ആ സമയത്ത് ഒരുപാട് പഠിക്കണം, വലിയ ആളാവണം, എന്തെങ്കിലുമൊക്കെ ജോലി നേടണം എന്നൊക്കെ ചിന്തിക്കാൻ എങ്ങനെ സാധിക്കാനാണ്? അതിനിടയിൽ നിങ്ങൾക്ക് അതിനൊന്നും സാധ്യമാവുകയില്ല. അഗർ ഹവാസ് ബജാരഗ് കർ, ബുദ്ധി ഉപയോഗിച്ച്, ഹവാസ് എന്ന ബുദ്ധി, ജ്ഞാനം, ബുദ്ധി ഉപയോഗിച്ചിട്ട് ബുദ്ധി ഉപയോഗിച്ച് ഈ പണികളൊക്കെ, ഈ എന്താ പറയുക, അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളൊക്കെ ഉഹ്ദേബർ ആഹോ ജാവോ തോ, ഉഹ്ദേബർ ആഹോന എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ഉത്തരവാദിത്തം നിർവഹിക്കുക. ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുകയാണെങ്കിൽ സദ് ആഫ്രീൻ, ഇതാണ് ബഹുദ് ഷാബാഷി എന്ന് പറയും, എന്നാണ് വളരെയധികം അഭിനന്ദനങ്ങൾ. ഈ അടിസ്ഥാന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ അഭിനന്ദനങ്ങളുണ്ട് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് അപ്പോൾ സമയം ഉണ്ടാവില്ല. എന്നിട്ടല്ലേ നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യുക? വലിയ പൂർണ്ണത നേടാൻ ശ്രമിക്കുക എന്നർത്ഥം. അതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് ഈ ഒഴിവ് സമയം, പഠിക്കുന്ന ഈ സമയം, പഠിക്കാനുള്ള സമയം, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ മടിയനായി അലസനായി നടക്കല്ലേ, സമയം പ്രയോജനപ്പെടുത്തൂ എന്നാണ് നദീർ അഹമ്മദ് പറയുന്നത്. ഓക്കെ, ബാക്കി അടുത്ത ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.